അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 20 വാർഡുകളിൽ മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ ശക്തരായ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമുണ്ട്. അതിരമ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ രണ്ട് സ്വതന്ത്രരാണ് മത്സരം കൊഴുപ്പിക്കുന്നത്. ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ക്രിക്കറ്റ് ബാറ്റാണ് എൻ്റെ അടയാളം. എന്നെ അറിയുന്ന ഞാനറിയുന്ന എൻ്റെ ജനങ്ങൾ എന്നെ വിജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ 20 വാർഡിലും മത്സരിക്കുകയാണ്. എല്ലാ ജില്ലാ പഞ്ചായത്തിലും മത്സരിക്കുന്നു. അങ്ങനെ സ്വതന്ത്രന്മാരുടെ ഒരു തരംഗം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം മുന്നണികൾക്ക് വലിയ തലവേദനയാണ് പലപ്പോഴും ഉണ്ടാക്കുന്നത്. മുന്നണികളിലെ സീറ്റ് ധാരണകളെ തുടർന്ന് പലപ്പോഴും സീറ്റ് ലഭിക്കാതെ പോകുന്നവരാണ് സ്വതന്ത്രരായി മത്സര രംഗത്തെത്തുന്നത്. പല സ്ഥാനാർത്ഥികളെയും വിജയവും പരാജയവും സ്വതന്ത്രർ നിർണ്ണയിക്കുന്ന അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും സ്വതന്ത്രർ വിജയിച്ച് കയറുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. അതിരമ്പുഴ പഞ്ചായത്തിലെ 22 വാർഡുകളിൽ 20 വാർഡുകളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. UDFന് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടാണ് മിക്ക വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വെല്ലുവിളി ഉയർത്തുന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മോളി ലൂയിസും ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം സാലി ജോർജും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ മുൻ അംഗം രഞ്ജിത് ജോർജ് യൂണിവേഴ്സിറ്റി ഡിവിഷനിൽ നിന്നും സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട്. മുന്നണി സ്ഥാനാർത്ഥികളെ അത്ഭുതപ്പെടുത്തുന്ന പ്രചരണ തന്ത്രവുമായാണ് അതിരമ്പുഴ പഞ്ചായത്തിലെ 14 വാർഡിൽ ജെസ്സി മാത്യു മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സാലി ജോർജ് കേരള കോൺഗ്രസ് വനിതാ വിഭാഗം നേതാവാണ്. മോളി ലൂയിസ് മഹിളാ കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയുമാണ്. അതിരമ്പുഴ പഞ്ചായത്തിലെ 9 വാർഡിൽ മത്സരിക്കുന്ന രാജു നെല്ലിക്കോട് കോൺഗ്രസ് നേതാവും INDCയുടെ കൺവീനറുമാണ്. വിജയപ്രതീക്ഷയുടെയാണ് ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അതിരമ്പുഴയിൽ സ്ഥാനാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുകയും പ്രചരണം കൊഴുക്കുകയും ചെയ്തതോടെ മൺമറഞ്ഞ രാഷ്ട്രീയ നേതാവ് പൊടിപ്പാറയുടെ സ്മരണ പുതുക്കുന്നതിനും ഈ തെരഞ്ഞെടുപ്പ് വഴി തുറക്കുകയാണ്. LDF UDF സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി ജോർജ് ജോസഫ് പൊടിപ്പാറ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും നിയമസഭാ സാമാജികനായി ജയിച്ച സംഭവം രാഷ്ട്രീയ മണ്ഡലത്തിൽ തീർത്ത വിസ്മയ ചിത്രമാണ് അതിരമ്പുഴയിലെ തെരഞ്ഞെടുപ്പിലും തെളിയുന്നത്. സ്റ്റാർവിഷൻ ന്യൂസ്, ഏറ്റുമാനൂർ.